ഗൈസ് അവസാനത്തെ ബോൾട്ട് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു ഗൈസ്. ഇപ്പോൾ വണ്ടിയിൽ സീറ്റ് വെക്കുന്നുണ്ട് ഗൈസ്. സീറ്റ് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ സ്റ്റാർട്ട് ആക്കി റെഡി ടു റേസ്. അങ്ങനെയല്ലേ നീ കമൻറ്ററി വരെ അറിഞ്ഞുകൊണ്ടിരാ. അവസാനത്തെ സീറ്റാണ് ഗൈസ്. ഇതും കൂടെ വെച്ച് കഴിഞ്ഞാൽ വണ്ടി പറക്കും. വണ്ടി പിന്നെ ലെഫ്റ്റ് റൈറ്റ് കത്ത് തന്നെ കൊടുത്തു. ഞാൻ നോക്കിയടേ, എനിക്ക് ഇന്നെ പോലെ പൊട്ടനല്ലേ ഗൈസ്. അവസാനത്തെ സീറ്റ് അടയുന്നില്ല ഗൈസ്. ടെൻഷനായ സമയം ടെൻഷനാണ് ഗൈസ്. അലന് ഇപ്പൊ ചീത്ത കളിക്കും. അടഞ്ഞു ഗൈസ്, അടഞ്ഞു. അതായത് ഇപ്പൊ വണ്ടി സ്റ്റാർട്ട് ആവുന്നുണ്ട് ഗൈസ്. വണ്ടി സ്റ്റാർട്ട് ആവുന്നുണ്ട്. വണ്ടി സ്റ്റാർട്ട് ആയില്ല ഗൈസ്. വെയിറ്റ് അങ്ങനെയല്ല. എന്റെ കൈ തൊട്ടാലേ സ്റ്റാർട്ട് ആവൂ ഗൈസ്. ക്ലച്ച് പിടിക്കാതെ ഇനി മുഞ്ചു ഗൈസ്. ഇനി വണ്ടി സ്റ്റാർട്ട് ആവൂല ഗൈസ്. ഇനി 390 വീലി മോഡായി ഗൈസ്. എങ്ങനെയുണ്ട് ഫസ്റ്റ് റൈഡ് എക്സ്പീരിയൻസ്? പൊളി. സാറ്റിസ്ഫിക്കേഷൻ ലെവൽ എന്തിനാ ടക്കെടുക്കുന്നൊക്കെ ശബ്ദം കേട്ട് ഞാൻ ഇവിടെ നിന്ന്.